ശ്യാമ മേഘമേനി ഇത് കുലസ്. ഹലോ ഹലോ, ആ ദൂരദർശൻ കേന്ദ്രൻ അല്ല, അല്ലേ? അല്ലേ, നീ നേരത്തെ പറഞ്ഞോളാ. ഞാൻ മനുവാണ്. മനു നിങ്ങൾക്ക് നമ്പർ തെറ്റിപ്പോയതായിരിക്കും. അത് ശരി, റോങ് നമ്പർ വിളിച്ച. ശ്യാമ മേഘമേനി ഏതു കുല സ്നേഹ തൂത്തുമായി വാ. ഹലോ, ദൂരദർശൻ കേന്ദ്രല്ലേ? നിങ്ങൾ ആരാണ്? ഞാനോ? ഞാൻ നിന്റെ തൊണ്ട. മോശമായി പോയി. ഒരാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ നീ ഇപ്പൊ വിളിച്ച് സോറി പറഞ്ഞേക്കാം. ഒരാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ. ഹലോ, ദൂരദർശൻ കേന്ദ്രല്ലേ? അല്ല, ഞാൻ മനുവാണ്. മനു, ഒരാള് വിളിച്ച് തന്റെ തന്തയ്ക്ക് പറഞ്ഞില്ലേ? നിങ്ങൾ ആരാണ്? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞു. എന്തൊരു ആശ്വാസം.